ആണ്ടുകളുടെ നൃത്തമാടിപ്പോം കാൽവെപ്പുകൾ ആത്മാവിൽ ആരാധനപ്പൂക്കളായുതിരുന്നു. ആണ്ടുകളുടെ നൃത്തമാടിപ്പോം കാൽവെപ്പുകൾ ആത്മാവിൽ ആരാധനപ്പൂക്കളായുതിരുന്നു. ഏറിയോരനുഭൂതി ആഴമേറ്റിയ ഹൃത്തിൽ ഊറുന്നു ചിദാനന്ദം നിർമ്മലം തൃഷാപഹം. മാലമാലയായി ഗ്രഹോപഗ്രഹ നക്ഷത്രങ്ങൾ ഞാലും ഈ ബ്രഹ്മാണ്ടാന്തരീക്ഷത്തിൽ ചരിക്കും ഞാൻ. നീങ്ങുകയാണെൻ നാട്ടിൻ വായുവീഥിയിലൂടെ, നീളുകയാണെൻ പിന്നിൽ സൗന്ദര്യപ്പരപ്പുകൾ. സൂര്യദീപ്തിയും മഞ്ഞുമിടവിട്ടാറാടിക്കും പാരിന്റെ മോന്തായങ്ങൾ യോഗീന്ദ്ര സങ്കേതങ്ങൾ. കട്ടുപൂക്കളാൽ ചിത്രകമ്പളം വിരിച്ചിട്ട കാശ്മീര തടത്തിലെ കുളിർ വിണ്ണൊതുക്കുകൾ. ആയത ദേവദ്രുമത്തണലത്താട്ടിൻപറ്റം മേയുന്ന പഞ്ചാപകാതീരത്തെ കുഗ്രാമങ്ങൾ. ഓളമാർന്നോലും ഗംഗ ഭാവനാലാസ്യത്തിനു താളമേകീടും പുഷ്ടസൈകത ഭൂഭാഗങ്ങൾ. വെൺപരുത്തികൾ പൂക്കും ദക്ഷിണാപഥത്തിലെ സമ്പദാകരങ്ങളാം കരിമൺ പ്രദേശങ്ങൾ. മലയാഴിതൻ വക്കത്താൾ തിരക്കേറും കൊച്ചു മലനാട്ടിലെ തെങ്ങിൻ തോപ്പണി മണൽത്തിട്ടും. ഇവയിൽ ചോരത്തുടിപ്പെറ്റി നിൽക്കുന്നു നൂനം നവഭാരതത്തിൻ്റെ പുലരിത്തളിർക്കൊള്ളൽ. ക്ഷേമദേവതയ്ക്കുള്ള പാദപീഠവുമേന്തി ഈ മണ്ണിൽ പുഴതോറും അണക്കെട്ടുയരുന്നു. മേടകൾ നീളപ്പൊന്തി വരുന്നു, വൻ തേനീച്ചക്കൂടുകൾ പോലെ രൂപം കൊള്ളുന്നു നഗരങ്ങൾ. യന്ത്രനിർഘോഷങ്ങളും ഉരുകും ലോഹങ്ങൾ തൻ ഗന്ധവും വിദ്യുദ്ദീപകാന്തിയും പടരുന്നു. വാഹനങ്ങളാൽ ആർത്തുവിളിപ്പൂ വൻപാതകൾ, വാനിൽ നീന്തുന്നു മനോവേഗങ്ങൾ വിമാനങ്ങൾ. കർമ്മമാർഗത്തിൽ ചളിപ്പരപ്പിൽ തിരക്കുന്നു, കാൽവഴുക്കിയും വീണും വീണ്ടുമോടിയും മർത്യർ. അവർ തൻ ഹൃത്തിൽ കാൺമേൻ നീറുന്ന മാത്സര്യത്തെ, അവർ തൻ മിഴികളിൽ കത്തുന്നോരഹന്തയെ. കുലസമ്പത്താം നരൻ എങ്കിലും ഇവ പാടേ ചെലവാക്കാതെ എങ്ങവൻ നേടിയിട്ടുള്ളൂ സൗഖ്യം. അന്തികെ വഴിപോകും ദേവകളെന്നെ പാർത്തു മന്ത്രിപ്പൂ തമ്മിൽ തമ്മിൽ. ബ്രഹ്മർഷി വിശ്വാമിത്രൻ പോയൊരു പിറപ്പിന്റെ മങ്ങുമോർമ്മയെപ്പോലെ, പോയൊരു പിറപ്പിന്റെ മങ്ങുമോർമ്മയെപ്പോലെ. മായികം ചരിതമൊന്നുള്ളിൽ മിന്നുന്നു വീണ്ടും. നിലവിന്നിലാവത്തു വന്നു വീഴുന്നു, മന്ദം നിറമേന്തുന്നു പണ്ടു കണ്ടതാമൊരു ലോകം. ചന്ദ്രമണ്ഡലം പോലുള്ളൊരു കൊട്ടാരം, സൂതബന്ദികളുടെ ഗീതം, ഇരമ്പും പരിവാരം. യുവരാജാവെ പള്ളിവേട്ടയിൽ തുണയ്ക്കുവാൻ ജവമിങ്ങെത്തിച്ചേരും നായാട്ടുകാർ തൻ ഘോഷം. പിന്നെ ഉദ്രയമാകും കുതിരക്കുളമ്പൊച്ച, മഞ്ഞിനുമീതെ പറക്കുന്ന പോലൊരു തോന്നൽ. ഉഴറിപ്പുളയുന്ന മാമരങ്ങളും പേടിച്ചൊഴിയും മൃഗങ്ങളും ഉൾച്ചേർന്ന ഘോരാരണ്യം. കുന്തത്തിൻ നിരതേടും കൂട്ടർ തൻ വിളികൾ, ഉത്ഭ്രാന്തരാം കിളികൾ തൻ ചിറകിട്ടടിക്കലും. നായാട്ടാൽ തളർന്ന ഞാൻ അന്നലഞ്ഞെത്തിച്ചേർന്നു ഛായാശീതളമൊരു ശാന്തി മണ്ഡലം തന്നിൽ. അത്തപോവനത്തിങ്കലാശ്രമമൊന്നിൻ മുന്നിൽ അദ്ഭുത ശ്രീമാൻ ഒരാളിരിപ്പൂ ദർഭപ്പുല്ലിൽ. എന്നിലുമെന്നമ്പേറ്റു മരിക്കും ദുർജന്തുക്കൾ തന്നിലും ഒരേ മട്ടു തൽക്കനിവൊഴുകുന്നോ. മടുത്തോ ഹിംസാകേളി, മടുത്തോ ഹിംസാകേളി. മന്നവാ വരൂ, വാനിന്നടുക്കായി സൂര്യൻ ക്ഷീണിച്ചിരിക്കും ഭടന്മാരും. അസ്മദാതിഥ്യം കൈക്കൊണ്ടേവരും അശിച്ചാലും ആശ്രമഭോജ്യം. ബ്രഹ്മനന്ദനൻ വസിഷ്ഠൻ ഞാൻ.
അദ്ദേഹം അൻപോടി മട്ടരുളുമ്പോഴേക്കുദ്യതാഹ്ലാദം തിക്കിക്കേറി അങ്ങോട്ടൻ പരിവാരം. ആൽമരത്തണൽ പറ്റി തുളസീഗന്ധം ചേരുമോ മനക്കാറ്റേറ്റുകൊണ്ടാശ്വസിച്ചിരിക്കവേ സ്വച്ഛചേതസ മുനിപത്നിമാർ വീണ്ടും വീണ്ടും പച്ചില കുളിർക്കുമ്പിളോരോന്നിൽ പകർന്നുടൻ അവിടെ തന്നു ഞങ്ങൾക്കഗ്രമാം വരിയരി അമൃതോടൊക്കും പാലും ചേർന്നതാം മധുരാന്നം. വെണ്ണക്കൽ തറയ്ക്കുമേൽ ചിത്രനീരാളം വിരിച്ചുണ്ണുവാനിരിക്കുമ്പോൾ പൊന്തളികയിലാക്കി എന്നരമനയിലെ പാചകപ്രമാണികൾ മുന്നിലെത്തിക്കാറുള്ള വിവിധാസ്വാദ്യങ്ങളിൽ ഇത്രമേൽ സുഖദമായി ശ്രേഷ്ഠമായി തോന്നിയിലൊന്നും, ഇത്രമേൽ ബാഹ്യാന്തരദാഹത്തെയാറ്റിയിലൊന്നും. കൗതുകാൽ ചോദിച്ചു ഞാൻ, രാജദുർലഭം ഭോജ്യം വീതതൃഷ്ണരെ കാട്ടിലെങ്ങനെ നേടി നിങ്ങൾ? അരുളിച്ചെയ്താൻ ഋഷി, തീവ്രമായിച്ഛിപ്പതു പരകാര്യത്തിനെങ്കിൽ കൈവരാതൊരാളില്ല. ജീവിതം മുളയിട്ടൊരാദിമാരണ്യങ്ങളിൽ ദേവതാഗണത്തിനു തോഴിയായി ചരിപ്പവൾ ആശ്രമപദങ്ങൾ തൻ സാത്വിക ഭാവം വാത്സല്യാർദ്രമാം അകിടിൽ നിന്നനിശം ചുരത്തുവോൾ. കാമയാനയാമൊരു പശുവാണറിക അസ്മൽ പ്രേമസൽക്കാരങ്ങൾക്കു മാധുര്യമിയറ്റുന്നു. പയ്യനെ കാണാനേറും വെമ്പലൻ മിഴി ചൊൽകെ കൈയുയർത്തിക്കൊണ്ടാര്യൻ നന്ദിനി വരികെന്നാൻ. കറുകത്തഴമ്പേന്തുമക്കരം നക്കാനെത്തി മറയത്തു നിന്നപ്പോൾ കൂറാളും പയസ്വിനി. ചന്ദന നിറം പുണ്ട പുഷ്ടമാം മൃദുമെയും വിണ്ണൊളി തങ്ങും കണ്ണും സൗമ്യഭാവവുമായി നന്മയേറിയ വനലക്ഷ്മി തൻ സന്താനമാം അമൃഗത്തിനെ കാൺകെ തലപൊക്കിയൻ ലോഭം. അമൃഗത്തിനെ കാൺകെ തലപൊക്കിയൻ ലോഭം. എന്തിനു സുഖാസുഖ സമചിത്തത പുണ്ട വൻ തപോനിഷ്ഠർക്കിത്ര കാമ്യമായൊരു ധേനു. സാരമായുള്ളൊന്നെന്തും ഇന്നു വന്നെത്തുന്നല്ലോ പാരിന്റെ ഓരോ മുക്കിൽ നിന്നുമെൻ കൊട്ടാരത്തിൽ. ജീവിതം നുകരുവാൻ കഴിവുള്ളവരങ്ങുണ്ടീ വരസമ്പത്തിന് ഭഗവൻ ഞങ്ങൾക്കേകൂ. ശീലവാൻ ചിരിച്ചോതി, ദൈവസൃഷ്ടമാം ജീവജാലത്തിൽ അധീശത്വമൊരുവോരല്ല ഞങ്ങൾ. പ്രേമത്താൽ അധീനരായിത്തീരുന്നു സ്വയമേവ. ആമട്ടെ തന്റേതാക്കുകിതിനെ ധീമൻ ഭവാൻ. ആ മഹാനേവം ചൊൽകെച്ചെന്നു ഞാൻ അതിൻചാരത്തോമനിച്ചിളം പുല്ലു നൽകിനേൻ തലോടിനേൻ. വന്നു മൽപരിവാരം സാദര കൗതൂഹലം തന്നറുമ്മയിൽ ചുറ്റും നിരന്നു നിരീക്ഷിക്കേ. പണ്ടെന്നുമുണ്ടാകാത്തതാണുപോലൊരസ്വാസ്ഥ്യം കണ്ടിതപ്പയ്യൻ കണ്ണിൽ. കാലുകൾ മാന്തി മണ്ണിൽ നാഗരികതയുടെ ദൂഷിത വികാരോഗ്രാവേഗവീജികൾ കാണാച്ചാട്ടവാറുകൾ പോലെ നോവേൽപ്പിച്ചിരിക്കണം. സാരള്യം തികഞ്ഞൊരാജീവനിൽ പക്ഷേ കൊടുമുറിവേറ്റിരിക്കണം. ചേണാർന്നു മിനുത്തൊരാ കഴുത്തിൽ കയറൊന്നു വീണുപോയി തലയാട്ടി തീക്ഷ്ണശൃംഗിനി വീറാൽ. അമറുന്ന പയ്യനെ തടവിച്ചൊന്നാൻ ഋഷി, അരുതേ യുവരാജ പാഴിലീ പ്രാണിദ്രോഹം. പ്രകൃതീശ്വരിയുടെ പൈതലെ തന്റേതാക്കാൻ സുഹൃതേ ഭവാനിന്നും അർഹനായി കഴിഞ്ഞില്ല. അഭിമാനത്താൽ വിങ്ങി മസ്തിഷ്കമെനിക്ക്, അഭിമാനത്താൽ വിങ്ങി മസ്തിഷ്കമെനിക്ക് ആരുണ്ടരുതെന്നകറ്റുവാൻ വിശ്വമാനിതനെന്ന്. മെല്ലവേ പിൻവാങ്ങുന്ന ഭടരോട് ആജ്ഞാപിച്ചേൻ, ചെല്ലുവിൻ കയ്യൂക്കിനാലതിനക്കവരുവിൻ. അന്യോന്യം നിരീക്ഷിച്ചാരാകുലം മുനിശിഷ്യർ, കണ്ണുനീരൊപ്പിക്കൊണ്ടാരാശ്രമവനിതമാർ. മേനിയിൽ കൈവച്ചോരെ കുത്തിവീഴ്ത്തിയും കൊണ്ടു ദീനദീനമധ്യേനു പിന്നെയും ആക്രോശിക്കേ. ചിക്കെന്ന പ്രശാന്തമാം കാന്താരപ്രദേശത്തിൻ മുക്കുമൂലകളിൽ നിന്നുയർന്നു തെരുതെരെ ഉഗ്രമായലറിക്കൊണ്ടൊരു ഭീഷണ ശ്യാമവിഗ്രഹർ, കളായ സമുഷ്ടികൾ കിരാതന്മാർ.
പരിപീഡിതയാം അപ്പശുവിൻ കരച്ചിലിൽ ഒരു സോദരിയുടെ തെങ്ങൽ കേട്ടിറങ്ങിയോ. കല്ലെറിയലാൽ ശരമാരിയാൽ വിരുതുറ്റ മല്ല യുദ്ധത്താൽ അവർ തകർക്കും മത്സൈന്യമോ. പയ്യനെ കൈവിട്ടങ്ങിങ്ങുഴറിപ്പാഞ്ഞാർ കടും കൈയിനിപ്പോരും ശമി വിലക്കി നിഷാദരെ. അവർ പോയി മറയവേ സ്വസ്തി മാഴ്കായെന്നേറുമലിവോടരുളുമാ ബ്രഹ്മർഷിചാരേ നിൽക്കെ. അന്ധനാമൊരു പൈതൽ പോലെ തപ്പിയും വീണും നൊന്തുമങ്ങനെ ചുറ്റിത്തിരിഞ്ഞു മച്ചിന്തകൾ. ആ വനാന്തരങ്ങളിൽ മുഴങ്ങി മേന്മേൽ ക്ഷുദ്രജീവിതങ്ങൾ തൻ തേങ്ങൽ മുളലും കരച്ചിലും. സാദരം രാവിൽ സാന്ത്വം സജീവൻ ചൊന്നാൻ തീർത്ഥപാതരിൽ നിന്നേൽക്കുന്ന തോൽവിയും ജയമല്ലോ. ഗാനവും കൂത്തും വാദ്യമേളവും പേർ കേട്ടൊരാസ്ഥാന മണ്ഡപത്തിലെ കാര്യചിന്തനകളും പൊള്ളവാക്കുകൾ കേട്ടു നിൽക്കലും വൻപോതലും പോരിനായി തേരേറലും നായാട്ടിനൊരുങ്ങലും. മടുത്തുപോയെനിക്കൊക്കെയും പിന്നീട്, മടുത്തുപോയെനിക്കൊക്കെയും പിന്നീട്. എങ്ങിത്താമസ സുഖങ്ങൾ, എങ്ങിത്താമസ സുഖങ്ങൾ, എങ്ങുത്തമം ബ്രഹ്മർഷിത്വം. ചക്രവർത്തികളാലും പൂജിതൻ ഞാനിന്നോളം ധികൃതനായേനല്ലോ കേവലം കിരാതരാൽ. സൗമ്യശീലയാമൊരു ഗോവിനെപ്പോലും അഭിഗമ്യയാക്കുവാൻ വയ്യേ വൻപിനും കയ്യൂക്കിനും. ഏതിനോ ചരാചരമഖിലം വഴങ്ങുന്നു മാതൃലാളനത്തിനു മക്കളെന്നോണം സദാ. മൂഢരാൽ അനവാപ്യമാത്മീയധനമതു നേടിയിട്ടല്ലാതിനി വിശ്രമമെനിക്കില്ല. ആത്മീയധനമതു നേടിയിട്ടല്ലാതിനി വിശ്രമമെനിക്കില്ല. ആരെന്റെ രാജത്വത്തെ കാമ്പറ്റതെന്നായിക്കാട്ടി സാരജ്ഞൻ അദ്ദേഹമെന്മേന്മ കാണാവൂ മേലിൽ. ആദ്യമായി പാഴാകുന്നൊരാഗ്രഹം അഭിജാതർക്ക് ആത്മവൈഭവം പൊട്ടിക്കിളരും വിത്താണല്ലോ. ഓതിനാർ കുലവൃദ്ധർ പുരുഷാന്തരങ്ങൾ തൻ സാധനയത്രേ കാലേ കായ്ക്കുന്ന തൃഷിത്വമായി. ഒരു ദീർഘായുസിനാൽ വളർത്തിക്കൊയ്തേറ്റാവും വരിനെൽ ചെടിയല്ല തരുതേ വൃഥാശ്രമം. വിലക്കി പുരോഹിതർ ആർജിത കർമ്മങ്ങൾ തൻ ഫലത്തെ സ്വദിക്കാതെ സന്യസിപ്പതേ പാപം. ഈറയും നിരാശയും നുരയും മൃദുഹൃത്തിൻ ചേറിലൂടെയെല്ലാവർക്കും ഉന്നതി പൂകാൻ വഴി. എങ്കിലും ഗഹനങ്ങൾ തൻ വിളിയേറെ പൊങ്ങി, ഗഹനങ്ങൾ തൻ വിളിയേറെ പൊങ്ങി. എന്നുടൽ കാന്താരാഭിമുഖമായി താനേ നീങ്ങി. പാദമേലിരുപാടും പാപകൾ പോലെ നിന്നു കൗതുക ശോകാശ്ചര്യവിഹ്വലം പുരജനം. പോവുന്നുവല്ലോ തപോവൃത്തി കൊള്ളുവാനിന്നാദ്യം തൂവെള്ളത്തിരുമുടി ചൂടാത്ത രാജാവൊരാൾ. കാറ്റുണർത്തിയ കാട്ടിൻ പ്രണവോത്ഘോഷം ദൂരെ കേട്ടു ഞാൻ. കേട്ടു പിന്നിൽ കൊട്ടാര വിളക്കുകൾ. പാമ്പുകൾ മാളം തീർത്ത വൻമരങ്ങൾ തൻ ചോട്ടിൽ പന്നിയും കരടിയും കളിക്കും വഴികളിൽ. മത്തരാം കാട്ടാനകൾ തിമർക്കും പുഴവക്കിൽ. ക്രുദ്ധരാം സിംഹങ്ങൾ നിന്നലറും മലകളിൽ. അലഞ്ഞേൻ അതിശ്രാന്തം മീ മണ്ണിൽ വീഴും വരെ. പലനാൾ വെയിൽ കൊണ്ടേൻ പ്രജ്ഞയറ്റെന്നാം വരെ. മഞ്ഞുനീരാഴിക്കുള്ളിൽ അല്ലിലെ കാറ്റേറ്റുള്ളം മങ്ങാതെ നിന്നേൻ മേനി മരവിച്ചിടും വരെ. പശിയദാഹത്തെയും മറന്നേൻ കാലക്രമാൽ പരിതസ്ഥിതികളെ താനെന്ന ബോധത്തെയും. ഉൽബല ശരീരത്തെ ചഞ്ചല ഹൃദയത്തെ കീഴ്പ്പെടുത്തുവോർക്കെന്നേ കൈവരാ തപസ്സിദ്ധി. ഒരു പൂമാസക്കാറ്റിൽ കോൾമയിർ കൊണ്ടു ഭൂമി. ഒരു പൂമാസക്കാറ്റിൽ കോൾമയിർ കൊണ്ടു ഭൂമി. തരുശാഖമേൽ പൊങ്ങി കോകിലങ്ങൾ തൻ ഗീതം. നേരിയ വെളിച്ചമൊന്നിളകി മനസ്സിൽ ഞാൻ ആരെന്ന വിരയലായി. നോവേകുമൊരിച്ഛയായി തമസിനടിയിൽ നിന്നുയരാൻ വെമ്പും പ്രജ്ഞ. തള
പറ്റിക്കൂടി പഴുക്കും സ്മൃതികളിൽ വനദേവതമാർക്കു തോഴിയാമൊരു പയ്യാവശിയാം വസിഷ്ഠന്റെ ആശ്രമങ്കണസ്ഥലം, ബന്ദികളുടെ ഗാനം, പൗരതൻ ജയഘോഷം, ചന്ദ്രമണ്ഡലം പോലെയുള്ളൊരു കൊട്ടാരവും. അറിഞ്ഞേൻ എൻ പേരെങ്ങെന്നറിഞ്ഞേൻ പിന്നെ, ക്രമാലറിഞ്ഞേൻ എന്നിൽ പടർന്നാളുന്ന പൈതാഹത്തെ. അരുവിക്കുളിർനീരും തേനൊലിപ്പഴങ്ങളും സരസം നുകർന്നുകൊണ്ടങ്ങു ഞാൻ ചരിക്കവേ, കഴുകിത്തെളിഞ്ഞ പോലിരുന്നു പ്രപഞ്ചമന്നഴകിൻ കോൾക്കൊള്ളൽ താൻ ആകാശമെന്നേ തോന്നി. പൂക്കുലകളാൽ ചിത്രക്കൽപ്പണിക്കിരീടങ്ങൾ നേർക്കുനീട്ടുമാ വള്ളിക്കുടിലിനരികിലായി ഒരു സുന്ദരി നിന്നാൾ, ദേവകന്യകയാവാം. കരളിൽ തിളച്ചുമേ ഭോഗലോലുപരക്തം. ഓമനെ വന്നാലുമീ ഏകാന്ത ദുർഗാധ്വാവിൽ നാം ഇരുവരും നൂനമന്യോന്യം തിരയുന്നോ. പൂക്കളെപ്പോലെ നിമിഷങ്ങളിങ്ങുതിരുന്നു, നോക്കുക നമുക്കു തൽസൗരഭം ഉൾക്കൊള്ളുവാൻ. ആ മഞ്ജുമയ്യാളോടി പ്രേമവാക്കുരയ്ക്കവേ, വാർമിന്നൽ പിണരുകൾ പാളിയൻ സിരകളിൽ. മുക്തിയെ തേടുന്നോ താനറിയും മഹാസുഖാസക്തി പൂണ്ടവളൊത്തുരമിച്ചേൻ വനങ്ങളിൽ. വെയിലും നിലാവും നൽപ്പൂക്കളും പഴങ്ങളും മയിലും മാനും ചേർന്ന പർവ്വതപ്രാന്തങ്ങളിൽ. പോയി നാളുകളെന്നാം ആഴ്ചകളാവാം, മാസമായി വരാം, ഒരാണ്ടാവാം, കാലമെങ്ങാനന്ദത്തിൽ. ഓമലാളുഷസ്തൊന്നിലെന്നേർക്കു നീട്ടിക്കാട്ടി, സാമോദം താൻ അപ്പോഴേ പെറ്റതാം പെൺകുഞ്ഞിനെ. കാമ്യദർശനമാകുമപ്പിഞ്ചുമുഖം കാൺകെ, കാതരനോർത്തേൻ പാഴായിപ്പോയ വൻപ്രയത്നത്തെ. വീണ്ടുമാ കൊട്ടാരത്തിൻ പട്ടുമെത്തമേൽ തന്നെ വീണല്ലോ, മഹാപദപ്രാപ്തിക്കായി കുതിച്ച ഞാൻ. കാട്ടിൽ വാണാലും മഞ്ഞുമലമേലിരുന്നാലും കായ്ക്കുന്നു മനുഷ്യനിൽ പൂർവവാസനാവൃക്ഷം. ചൂടറ്റുപോകാം സൂര്യൻ, ക്ഷത്രിയനൊരിക്കലും നേടില്ല മനഃശമം. വൃദ്ധർ ചൊന്നതു നേരോ, എങ്കിലും അജയ്യമല്ലീ വംശസ്വഭാവവും. എങ്കലില്ലയോ സർവസാധകം മനുഷ്യത്വം. കർമ്മദേവതകൾ തൻ ചട്ടുകമായി തീർന്നെന്റെ കൺമയക്കിയ മുഗ്ധേ പോക പോക നീ ദൂരം. ഈ ലോകം വേർപാടുകൾ കൊണ്ടത്രേ വളർന്നു, നിന്മാലാലൻ മഹാഭിലാഷങ്ങൾ ഉജ്ജീവിക്കാവൂ. പുൽകളിൽ പുലർമഞ്ഞിൻ തുള്ളികൾ പോലെ കാണായി പോകുമാ പെണ്ണിൻ നിമച്ചാർത്തിലുദ്ദിത്താശ്രുക്കൾ. പിന്നെയങ് അശിക്ഷിത പ്രാണവാസനകളെ തന്നിലിട്ടമർത്തതിൻ ദുഷ്ഫലം ഗ്രഹിച്ച ഞാൻ. ജ്ഞാനവൃദ്ധരും യോഗസിദ്ധരും വാഴും പുണ്യസ്ഥാനമോരോന്നിൽ ചുറ്റി തത്വജിജ്ഞാസാനീതൻ. ബ്രഹ്മവിദ്യയും കാമശാസ്ത്രവും ഒരുപോലെ ധർമ്മശാഖയായി കാണും അവർ തൻ കനിവാലെ. ഭൗതികാത്മീയ ജ്ഞാനമണ്ഡലങ്ങളിൽ എന്റെ ചേതനക്കില്ല ചെല്ലാൻ വയ്യാത്തതിക്കെന്നായി. വളരും വൃക്ഷത്തിലെ കോടരം കണക്കെന്നിൽ വലുതാമഹന്തയെ, എന്നിൽ വലുതാമഹന്തയെ അധന്യർ കണ്ടീലെന്നോ. സാരവൻ നദീസിരാകേന്ദ്രമാം ഹിമാദ്രിയിൽ ഭാരതവർഷത്തിന്റെ ഉന്നത മസ്തിഷ്കത്തിൽ കന്തരമൊന്നിൽ പുക്കുമേവിനെന്നിനാൾ. പിന്നെ ഇന്ദ്രിയങ്ങളെ വെന്നും ധ്യാനലീനാത്മാവായും കാലദേശാവസ്ഥകൾ തൻ മുറിച്ചുമറുകൾക്കുമേലെ നിൽക്കവേ പേർത്തും കനമറ്റെഴും പ്രജ്ഞ. അണുവിങ്കൽ നിന്നാതിമാനുഷരോളം, പിന്നീടതിമാനുഷരോളം, ലോകപാലകരോളം മന്ദമായുണർന്നുയർന്നു ജ്വലിപ്പതായി കോടി ചന്ദ്രതേജസാമാത്മചൈതന്യമുള്ളിൽ കണ്ടേൻ. ദുർഗ്രഹരഹസ്യങ്ങൾ അറിഞ്ഞേൻ, അനാദ്യന്ത സർഗശക്തിയെ തന്നിൽ അനുസന്ധാനം ചെയ്തേൻ. ആ വനഗുഹാന്തരം വിട്ടിറങ്ങവേ
ഞാനൊട്ടാമത്തനായി തീർന്നേൻ ആർജിത പ്രഭാവത്താൽ. തൂവെളിച്ചത്തിൽ പല ചായങ്ങൾ ചാലിച്ചിട്ട ഭൂവെനിക്കൊരു കളിപ്പാട്ടമായത്രേ തോന്നി. സൃഷ്ടി സംഹാര കഴിവെന്നിലുണ്ടെന്നായി കാൺകെ ഒട്ടതിനുടലേകി നോക്കുവാൻ ഉടറിനേൻ. കരഞ്ഞു കലകളൻ കൈപ്പിടി മുറുക്കത്തിൽ, ഞെരിഞ്ഞു ശാസ്ത്രങ്ങളൻ ചിന്തതൻ മുന്നേറ്റത്തിൽ. അണുസംവിധാനത്തെ മാറ്റിയും മറിച്ചും വെച്ച് അതിശക്തമാമിച്ച കൊണ്ടു ഞാൻ കളിക്കവേ പിറന്നു പല പുതുരൂപങ്ങൾ, ജീവാംശമങ്ങുറന്നു, നാടെമ്പാടും വളർന്നു മഹാശ്ചര്യം. മായികൾ, വിരൂപികൾ, മാനവ വിദ്രോഹികൾ, ആയിരക്കണക്കിലൻ സൃഷ്ടികൾ തിങ്ങി പാരിൽ. വാനിലേക്കുപഗ്രഹഗോളങ്ങൾ ഉദിക്കെറ്റും ഞാൻ അമരധ്വാവിലും കണ്ടകം വിതയ്ക്കയാൽ. പൈതാഹമാർന്നോർ കൊട്ടുപായസമുട്ടാൻ മാത്രം പാടുള്ള വസിഷ്ഠനയോർത്തു ഞാൻ ചിരിച്ചുപോയി. കാമ്പില്ലൻ പ്രഭുത്വത്തിനെന്നു കാട്ടിയ തപസ്സമ്പന്നൻ അദ്ദേഹമെന്മേന്മ കാണാവൂമെന്മേ. സൃഷ്ടിതൻ താളക്രമം തെറ്റിപ്പോയി, ഋതുക്കൾക്കു ചിട്ടയില്ലെന്നായി, സുഖൈശ്വര്യങ്ങൾ മങ്ങീതാനേ. മർത്യമാനസം പരിക്ഷുബ്ധമായി, പീഡാരത മത്സർഗവിശേഷങ്ങൾ ഊഴിയിൽ തിമിർക്കവേ ആശ്രയാർത്ഥികളോടന്നരുളി വസിഷ്ഠൻ പോൽ. ആത്മശക്തി അവബോധമനർഹനുണ്ടായി നൂനം, ഭൗതിക ബലം പോലെ വിദ്രോഹിയായി പോമല്ലോ ഭേദഭാവാസക്തരെ ആത്മീയ പ്രഭാവവും. പകയോ വീറോ തീണ്ടാതെതിരാളിയോടേൽപ്പോൻ, പുകളോ കൂറോ തേടാതഗ്രമം കർമ്മം ചെയ്വോൻ. മതിമാൻ ഒരാൾ മാത്രമിതമ്പിൻ തായാട്ടിനോടെതിർനിന്നെന്നാം, അതിൻ ദൗഷ്ട്യത്തെ ജയിച്ചെന്നാം. പിന്നെയോ സത്യത്തെ താൻ ആയുധമാക്കിക്കൊണ്ടു മന്നവൻ ഹരിശ്ചന്ദ്രൻ, വിശ്വസേവന വ്യഗ്രൻ, മെരുക്കി മത്സർഗത്തെ തുരത്തി തൽ ദൗഷ്ട്യത്തെ ധരിത്രീക്ഷേമത്തിനതുതകും നിലയ്ക്കാക്കി. മത്സരം തിളയ്ക്കുന്നൊരാത്മാവിൻ കുമിളകൾ മറ്റൊരു നിറം ക്ഷണാലിങ്ങനെ കൈക്കൊണ്ടപ്പോൾ, അമ്പരന്നുപോയി ഞാനൊന്ന് ഋഷിയല്ലൊരു മന്നനൻ പണിത്തരങ്ങൾ തൻ ചെമ്പിനെ പൊന്നാക്കുന്നു. സത്വരം യമനിയമാദിയെ തകർത്തിട്ടു കുത്തിയോലുകയായ എന്നിലീർഷ്യ തൻ ചെന്തീദ്രവം. അതു നീറാക്കി വസിഷ്ഠാശ്രമപദങ്ങളെ, അതിലാണ്ടുപോയി ഹരിശ്ചന്ദ്രന്റെ സിംഹാസനം. നെഞ്ചാളും നിലവറക്കുണ്ടുകൾ തുറന്നുമേ, വൻശാപക്കൂരമ്പുകൾ ഉയർന്നു തെരുതെരെ. ഭോഗതൃഷ്ണയായി, ഗർവായി, പകയായി, ശങ്കാഭയോദ്വേഗമായി, നീറും ലോകനിന്ദയായി, നിരാശയായി അവ ചെന്നേൽക്കും ഹൃത്തിലൊക്കെയുണ്ടായി വ്രണം വിവിധം. യതീന്ദ്രരും ഉന്മതിതാത്മാക്കളായി ഉൾക്കടക്രോധാവേശം നിലയ്ക്ക കണ്ടേൻ സ്ഫുടമുൾക്കണ്ണാൽ തപസ്സാലേ തായാട്ടു തുടർന്ന ഞാൻ. ജീവികൾ തരുക്കളും വെന്തടിഞ്ഞുപോയി, വനദേവതാഗണം കൈവിട്ട് ഋഷികളൊഴിഞ്ഞതായി. രാപ്പകലുകൾ മാത്രമിടഞ്ഞു നടക്കുന്നൊരാപവിത്രമാം മണ്ണിൽ ആശ്രമം നിന്നേടത്തായി. എന്തു ദിവ്യാസ്ത്രത്തെയും വിഴുങ്ങാൻ പോരും മനഃശാന്തിയാം ദണ്ഡേന്തിക്കൊണ്ടരുളും വസിഷ്ഠന്. നിസ്വനായി പത്നീസുതർ വേർപിരിഞ്ഞാക്ഷിപ്തനായി, നിർഗത സുഖങ്ങൾ തന്നീണ്ടതാം ശ്മശാനത്തിൽ, സത്യത്തിൽ സ്വധർമ്മത്തിലൂന്നിക്കൊണ്ട വിക്ഷുബ്ധ സത്വനായി നിൽക്കും ഹരിശ്ചന്ദ്ര മന്നവനെയും അവരെ തൊടാനായില്ലെന്റെ ദുർമതിക്കേതും. അതിനാൽ ഞാനേതതെൻ നെഞ്ചിൽ താൻ നോവേൽപ്പിച്ചു. ആ മരുക്കളിൽ ചിതാഭൂവിൽ നിന്നുയർന്ന അന്തർവ്യാമർദ്ദമേകും കൊടുങ്കാറ്റുകൾ എന്നിൽ ചീറി. പ്രേമശക്തിയാൽ ധർമ്മസ്ഥൈര്യത്താൽ ഉലകാളുമീ മനുഷ്യരെങ്ങ് എങ്ങൻ വൈഭവം വൈരോദ്ഭൂതം.
കാമധേനുവെ കക്കാൻ പഴുതേ ശ്രമിച്ചു ഞാൻ. കായമാനസബലവഞ്ചിതൻ വീണ്ടും വീണ്ടും. നിസാരമാത്മജ്ഞാനം ലൗകിക വിജ്ഞാനവും നിസ്വാർത്ഥഭാവത്തിലെ നിർവൃതി നരന്നുള്ളൂ. പാഴായ യത്നങ്ങൾ തന്നോർമ്മയാൽ ഉളം നീറിപ്പാളുന്ന പശ്ചാത്താപമാർന്നു ഞാനിരിക്കവേ, ചരലിൽ തട്ടിത്തടഞ്ഞൊഴുകി ചാരക്കാട്ടാറ്. ഇരുളിൽ തപ്പി മഹാവൃക്ഷങ്ങൾ നീളും കൊമ്പാൽ. ആരാവുതീരാറാമ്പോൾ പാഞ്ഞണഞ്ഞൊരു ബാലൻ ആദരാൽ എൻകാൽ പുൽകിക്കണ്ണുനീരുതിർത്തോതി. മന്നവൻ നരയജ്ഞം ചെയ്യുകയാം, ബലിയാടായി എന്നെ നിശ്ചയിച്ചല്ലോ കൊണ്ടുപോകുന്നു ഭടർ. നോവിനെ പേടിക്കുന്നേ, മൃതിയെ പേടിക്കുന്നേ, ജീവനിൽ തീർന്നീലാശ കാക്കുക തപോനിധേ. ആദ്യമായി അദമ്യമാം കനിവിൻ തള്ളിച്ചയാൽ ആർദ്രമായി നയനം മേ ഹൃദയം വിങ്ങിപ്പോയി. വേട്ടയിലെൻ കൈകൊണ്ടു മരണം ഭവിച്ച മാൻകുട്ടികളുടെ ദീനാക്രന്ദനമുള്ളിൽ കേട്ടേൻ. മന്ത്രഭൂതമാം വാളാൽ ഞാൻ കൊന്ന യജ്ഞാശ്വത്തിൻ നൊന്ത നോട്ടവും കണ്ടേൻ. ഏറെയാണ്ടിനു ശേഷം പോർനിലത്തിഴുകുന്ന ചോരയിൽ പിടയ്ക്കുന്ന ദീനരാമരികൾ തൻ വടിവും വീണ്ടും കണ്ടേൻ. എങ്ങനെ ശപിക്കും അസ്വാർത്ഥയാം രാജാവിന്, എങ്ങനെ കെഞ്ചിയിടുമീ ഉണ്ണിയെ ത്യജിക്കും ഞാൻ. ശാപശക്തികൾ കത്തിത്തിർന്നൊരെന്നുൾ കോവിലിൽ ശാന്തമിന്നനുഗ്രഹമൂർത്തിതാനല്ലോ വാഴ്വൂ. ഒന്നുമോതാത കൊച്ചു ശിരസിൽ കയ്യും വെച്ചു നിന്നു ഞാൻ. ആ കൊച്ചു ശിരസിൽ കയ്യും വെച്ചു നിന്നു ഞാൻ. ക്ലേശാർജിതമാത്മീയ മഹസ്സെല്ലാം അനുകമ്പയായി ഭവ്യാശംസയായി സ്വയം പകർന്നവനിൽ തമോലേശം തങ്ങുകില്ലെന്നാം വരൻ. പോക നിർഭയമിന്നെൻ മകനായി കഴിഞ്ഞു നീ. പോക നിർഭയം ഇന്നെൻ മകനായി കഴിഞ്ഞു നീ. കൈകടത്തില്ല മേലിൽ മൃത്യുവോ മാലോ നിന്നിൽ. പാവം ഉൾക്കുളിർത്തവൻ പോയവാറോർത്തേൻ, ഇന്നേ തോൽവിയിൽ കുരുത്തൊരൻ കഴിവിൻ ജയമെന്നായി. പൊൻപുലർ വെയിലത്തവനങ്ങു വന്നെത്തി വീണ്ടും, വെമ്പിയും ഹർഷം വായിച്ചും തൻ കഥയറിയിക്കാൻ. സിദ്ധകാമനെന്നോണം ശാന്തനായി ബലിയൂപബദ്ധനാമവൻ രാജയജ്ഞശാലയിൽ നിൽക്കെ, തന്മുഖം ഭയശോകമുക്തമാമൊരാത്മാവിൻ ചിന്മഹസാലെ പരിവേഷ്ടിതമായി കാൺകെ. വാൾ നിലത്തെറിഞ്ഞാർ പോൽ സംഭ്രമാൽ പുരോഹിതർ വാനവരരജനോടരുതെന്നരുളി പോൽ. ഹീനമീ നരബലി പാടില്ല മേലിൽ തത്ര മാനസാന്തരം വന്നു കാണികൾ ഘോഷിച്ചാർ പോൽ. എൻ കുഞ്ഞേ, എൻ കുഞ്ഞേ, നിനക്കെന്നും നന്മ നേരുന്നേൻ. സ്നേഹസങ്കൽപ്പ സാമ്രാജ്യം നീ എനിക്കായി തുറന്നല്ലോ. ഉണ്ണി നീ കലർത്തല്ലോ മത്തപപ്രഭാവത്തിൽ കണ്ണീരിൻ സൗന്ദര്യത്തെ, കനിവിൻ മാധുര്യത്തെ. നീ എന്നെ കാലം തെറ്റാതറിയിച്ചല്ലോ. പാഴിലായില്ലെൻ തപസ്, പാഴിലായില്ലെൻ തപസ്, അതു ലോക നന്മയ്ക്കാമെന്നും. ചോലകൾ ചിരികൂട്ടും കാട്ടിൽ വാഴ്കിലും, മേഘമാല ചാഞ്ചാടും നഭോവീതിയിൽ ചരിക്കിലും, എന്നിലെത്തുന്നു പിന്നെ വേദന വിളയും ഈ മണ്ണിലെങ്ങാനും നിന്നു കേഴുപോരുടെ നാദം. പാപബോധത്താൽ കരൾ കല്ലായിത്തീർന്നുലകിന്റെ പാരുഷ്യമേറ്റേ വാഴും സോദരിമാർ തൻ ശോകം. യജ്ഞത്തെ പാഴാക്കുന്ന രാക്ഷസഗണങ്ങളാൽ പ്രജ്ഞമങ്ങിയ മൃദുലാത്മാക്കൾ തന്നാഹ്വാനം. ദൂരയാകിലും അവർക്കൊട്ടൊരാശ്വാസം ചേർക്കാൻ പോരുമെൻ കനിവിന്റെ ശീതളപ്രസരങ്ങൾ.
സഫലം നീണാൾ ചെയ്ത സാധന എന്നോരുന്നേൻ. സഫലം നീണാൾ ചെയ്ത സാധന എന്നോരുന്നേൻ. സതതം ജഗൽക്ഷേമാശംസിയായല്ലോ ചിത്തം. തുച്ഛമേ മെയ്യാൽ ചെയ്വതനുഷ്ഠിക്കുന്നു പ്രബലച്ചയാൽ ഗതസംഗർ വിശ്വസേവന കർമ്മം.